അസ്സലാമലൈക്കും. ചിക്കൻ സ്റ്റോക്ക് ബിരിയാണിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സ്പൈസാണിത്. ഈ സ്പൈസിനെ നമുക്ക് ആദ്യം പാനിലൊന്ന് ചൂടാക്കിയെടുക്കാം, അതായത് ഒന്ന് വറുത്തെടുക്കാം. സ്റ്റോക്ക് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ആദ്യം നെയ്ച്ചോറാണ് ഉണ്ടാക്കുന്നത്. നെയ്ച്ചോറ് ഒരു 1/4 ഭാഗം വേവാകുമ്പോൾ ഊറ്റിയെടുക്കണം. എന്നിട്ട് മസാല ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. സ്റ്റോക്ക് ബിരിയാണിക്ക് വളരെ കുറച്ച് പീസ് മതി കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ചൂടായി വന്നിട്ടുണ്ട് ഈ സ്പൈസ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2-3 ടീസ്പൂണ് ടേബിൾ സ്പൂൺ ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ 2 കപ്പ് ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അത് അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിന്നെ വെള്ളം ഊറ്റി വെച്ചതിന് ശേഷം ഒന്ന് ഡ്രൈ ആവാൻ വെക്കണം. ഈ റൈസിന് നമുക്ക് 1 മിനിറ്റ് ഒന്ന് ഈ ഒലീവ് ഓയിലും സ്പൈസുള്ള ഈ പാനിലൊന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. എല്ലാ റൈസും ചൂടാവണ വരെ ഒന്ന് ഇളക്കി കൊടുത്ത് വറുത്തെടുക്കാം. പിന്നെ നമ്മൾ ചോറ് ഊറ്റിയെടുക്കുകയാണ് ചെയ്യണത്. അതുകൊണ്ട് വെള്ളം കൂടുതൽ വെക്കണം. വറ്റിച്ചെടുക്കുകയാണെങ്കിലാണ് കറക്റ്റ് അളവിൽ വെള്ളം വെക്കേണ്ടതുള്ളൂ. ഇത് നമുക്ക് ഇഷ്ടമുള്ള വെള്ളം വെക്കാം. പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ തിളച്ച വെള്ളം ഒഴിക്കണം, തണുത്ത വെള്ളം ഒഴിക്കരുത്. കാരണം അരി ഒന്ന് വറുത്ത് ചൂടായി കിടക്കുകയാണ്. അപ്പോൾ തണുത്ത വെള്ളം ഒഴിച്ചാൽ അതിൻ്റെ വേവ് കറക്റ്റായിട്ട് വരില്ല. അപ്പോൾ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒരു 1/4 ഭാഗം വെന്താൽ മതി കേട്ടോ. 1/4 ഭാഗം വെന്ത് കഴിഞ്ഞാൽ ഊറ്റിയെടുക്കാം. പിന്നെ നമ്മൾ ആ സ്റ്റോക്കിൽ കുറച്ച് വെള്ളം ഉണ്ടാവും ചിക്കൻ സ്റ്റോക്ക് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ആ സ്റ്റോക്കിലുള്ള വെള്ളത്തിൽ കിടന്നിട്ട് ഒന്നുകൂടി ഇതിങ്ങനെ ആവിയിൽ വെന്തോളും. ഉപ്പ് ആവശ്യത്തിനുള്ളത് ഇപ്പം തന്നെ ഇട്ട് കൊടുക്കാം, കാരണം ഗീ റൈസ് മാതിരി തന്നെ ഉണ്ടായിക്കോട്ടെ. നെയ്യൊന്നും ഇപ്പോൾ ഒഴിച്ചു കൊടുക്കണ്ട, നെയ്യ് ലാസ്റ്റ് ഒഴിക്കാം. ഇനി അരി റെഡി ആകുമ്പോഴേക്കും നമുക്ക് ചിക്കൻ സ്റ്റോക്ക് ഉണ്ടാക്കാം. കുറച്ച് പീസ് മതി. ഞാനൊരു 5-6 പീസ് 6 പീസ് എടുത്തിട്ടുള്ളൂ. അതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പച്ചമല്ലി ഉണ്ടെങ്കിൽ അതുകൂടി ചേർത്താൽ നല്ലതാണ്. പിന്നെ വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്. ഞാൻ ഒരു 8 വെളുത്തുള്ളിയും ഒരു 3 ഇഞ്ച് കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒന്ന് ചതച്ചിട്ടേ ഉള്ളൂ, നന്നായിട്ട് പേസ്റ്റ് ചെയ്തിട്ടില്ല. പിന്നെ വേണ്ടത് വെല്ലുള്ളിയാണ്. 2 വെല്ലുള്ളി ഇതുപോലെ ഹാഫ് പീസ് ആക്കിയിട്ടിടാം. പിന്നെ പച്ചമുളകാണ് ഞാൻ ചേർക്കുന്നത്. 2 പച്ചമുളക് ചേർക്കുന്നുണ്ട്. സാധാരണ സ്റ്റോക്ക് ഉണ്ടാക്കുമ്പോൾ കുരുമുളക് പൊടിയാണ് ചേർക്കാറുള്ളത്. പക്ഷേ ഞാൻ പച്ചമുളകിൻ്റെ ഒരു ടേസ്റ്റിന് വേണ്ടിയാണ് പച്ചമുളക് ചേർത്തത്. ഇനി 1 ഗ്ലാസ് വെള്ളമോ അല്ലെങ്കിൽ 1.5 ഗ്ലാസ് വെള്ളമോ ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുക്കറിൽ 2 വിസിൽ വരുന്ന വരെ വേവിച്ചെടുക്കാം. അത് വേവുന്ന സമയത്തിന് നമുക്ക് മസാല റെഡിയാക്കി എടുക്കാം. ഞാൻ 2 വെല്ലുള്ളി സ്ലൈസ് ചെയ്തിട്ടുള്ള മസാലയാണ് റെഡിയാക്കുന്നത്. 2 വെല്ലുള്ളി നന്നായിട്ട് വഴറ്റണം, ബ്രൗൺ കളർ ആവണ വരെ വഴറ്റണം. എന്നാലാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. പിന്നെ ഉള്ളി വഴറ്റുമ്പോൾ അതിൽ നമുക്ക് കുറച്ച് സ്പൈസ് കൂടി ഇട്ട് കൊടുക്കാം. പട്ടയും ജാതിയും പിന്നെ സ്റ്റാറും ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ 2 ഗ്രാമ്പും ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും നേരത്തെ പോലെ തന്നെ ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം. അതും തന്നെ ഉള്ളിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. പിന്നെ നമുക്ക് സ്റ്റോക്ക് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ കൂടുതലായിട്ട് തക്കാളി ഒന്നും ആവശ്യമില്ല. ഒരു ചെറിയ തക്കാളി മതി. നല്ല പഴുത്തൊരു ചെറിയ തക്കാളിയാണ് വേണ്ടത്. ഒക്കെ ഈ ഉള്ളി നന്നായിട്ട് വഴന്നതിന് ശേഷം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ എൻ്റെ അടുത്ത് അത്രയും പഴുത്ത തക്കാളി ഇല്ലാത്തതുകൊണ്ടാണ് കിട്ടത്. 4 പീസാക്കി ഇട്ടാൽ മതി. പിന്നെ കുറച്ച് കൊറിയാണ്ടർ ലീവ്സ് കൂടി ഇടാം. അപ്പം നമ്മുടെ മസാലയ്ക്ക് ഇനി പൊടികളാണ് ആഡ് ചെയ്യേണ്ടത്. ചിക്കൻ സ്റ്റോക്ക് കുക്കറിൽ വെന്തുകൊണ്ടിരിക്കണോണ്ട് തന്നെ നമുക്ക് മസാല കുറച്ച് മതി. പിന്നെ സ്റ്റോക്ക് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ബിരിയാണിയിൽ അധികം മസാല ഒന്നും ഉണ്ടാവില്ല, മസാല കുത്തും ഉണ്ടാവില്ല. കുറച്ച് മസാല റൈസാണ് കൂടുതലുണ്ടാവുക. അതുകൊണ്ടാണ് മസാല കുറച്ചെടുക്കണത്. കുറച്ചുകൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ് ഞാൻ. കാരണം നമ്മൾ ചോറ് മിക്സ് ചെയ്യുന്ന സമയത്ത് ഈ നെയ്യൊന്നും ആവില്ല, ചോറിലും കുറച്ച് നെയ്യ് ഒഴിക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
സാധാരണ ബിരിയാണി വെക്കുമ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നമ്മൾ ഫസ്റ്റ് വറുത്തെടുക്കും. ഇതിൻ്റെ കൂടെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കാരണം നമ്മുടെ മസാലയ്ക്ക് തീരെ എരിവില്ലാത്തതുകൊണ്ടാണത്. അപ്പോൾ ഈ നെയ്യാണല്ലോ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ നെയ്യിൽ കിടന്നിട്ട് അണ്ടിപ്പരിപ്പ് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇനിയിപ്പോൾ മസാലപ്പൊടികളൊക്കെ ഇടുന്നതിന് മുന്നായിട്ട് ഈ നട്ട്സും ബാക്കി വരുന്ന മസാലയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടി കുറച്ച് സമയം, 1 മിനിറ്റോ അല്ലെങ്കിൽ 2 മിനിറ്റോ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അടച്ചു വെക്കുന്ന സമയത്ത് ഈ തക്കാളിയൊക്കെ നന്നായിട്ട് പേസ്റ്റ് പോലെ ആയിരിക്കണം. നല്ല പഴുത്ത തക്കാളി ആണെങ്കിൽ പേസ്റ്റ് പോലെ വരും കേട്ടോ. ഇത് ഞാനെടുത്ത അത്രയും നല്ല തക്കാളി അല്ലാത്തതുകൊണ്ടാണ് അത് പേസ്റ്റ് ആവാഞ്ഞത്. ഒരു തക്കാളി മതി, പുളി അധികം കൂടണ്ട. നമ്മൾ കുറച്ച് തൈര് ഒഴിക്കുന്നുണ്ട്, അതുകൊണ്ട് ഒരു തക്കാളി മതി. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കാഷ്യൂനട്ടും ഒക്കെ നന്നായിട്ട് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ഇത് കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് എരിവ് കുറവാണ്. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 1.5 ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ മല്ലിപ്പൊടി 1/2 ടീസ്പൂൺ മതി. നേരത്തെ സ്റ്റോക്കിൽ 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. സ്റ്റോക്കിന് മിക്സ് ചെയ്യുമ്പോൾ അത് റെഡി ആയിക്കോളും. ഇനി മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂണാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. 1/2 ടീസ്പൂൺ മതി, കാരണം കൂടുതൽ മഞ്ഞ കളറൊന്നും നമുക്ക് ആവശ്യമില്ല. ഈ പൊടികൾ നന്നായിട്ട് അതിന്റെ പച്ചക്കുത്ത് മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ബിരിയാണി മസാല 1.5 ടീസ്പൂണാണ് ചേർക്കേണ്ടത്. കാരണം നമ്മൾ സ്പൈസ് പൊടിക്കാത്തത് മസാലയിലും ബിരിയാണിയിലൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ 1.5 ടീസ്പൂൺ ധാരാളമാവും. ഇതിന്റെ പച്ചക്കുത്ത് മാറണവരെ നന്നായിട്ട് ഇളക്കി വേവിച്ചു കൊടുക്കാം. ഇനി ഈ മസാലയിൽ ഇനി ചേർക്കുന്നത് കുറച്ച് ടൊമാറ്റോ സോസാണ്. ടൊമാറ്റോ സോസ് ഒഴിക്കുമ്പോൾ ഗ്രേവിക്ക് നല്ല തിക്നെസ് ഉണ്ടാവും. 2 ടീസ്പൂൺ ടൊമാറ്റോ സോസാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. 2 ടീസ്പൂൺ കെച്ചപ്പ്. ഇത് ഞാൻ വീട്ടിൽ ഉണ്ടാക്കിയതാണ്, അതുകൊണ്ട് മധുരമൊക്കെ കറക്റ്റ് പാകമാണ്. കൂടുതൽ പുളിയും കൂടുതൽ മധുരമൊന്നുമില്ല. കൂടുതൽ മധുരം ഉണ്ടെങ്കിൽ കുറച്ച് 1 ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഞാൻ 1/2 ടീസ്പൂണ് ചില്ലി സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചില്ലി സോസ് ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് നല്ല എരിവുണ്ട്, അതുകൊണ്ടാണ് 1/2 ടീസ്പൂൺ ആക്കിയത്. എരിവ് കുറവാണെങ്കിൽ 1 ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം. ഈ സോസ് ഒഴിക്കുമ്പോൾ മസാലയ്ക്ക് നല്ല തിക്ക് വരും. പിന്നെ അത് ബിരിയാണിയിൽ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയി കഴിഞ്ഞു. ഇനി മിക്സ് ചെയ്യണം നോക്കാം. അപ്പോൾ പാൻ വെച്ചിട്ട് നമുക്ക് ആദ്യത്തെ പോലെ തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് ഒലീവ് ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കണം. ഇനി നമ്മൾ സ്റ്റോക്കും ഈ മസാലയും ബിരിയാണിയും കൂടി മിക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതിൽ ഞാനൊരു 2 ടീസ്പൂണോളം ഒലീവ് ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി മല്ലിയിലയും പുതിനയിലയും ചേർത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്റ്റോക്ക്. സ്റ്റോക്ക് നന്നായിട്ട് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ചിക്കൻ സ്റ്റോക്ക് ഉണ്ടാക്കുമ്പോൾ ചിക്കൻ്റെ ഷേപ്പൊന്നും കറക്റ്റിൽ കിട്ടില്ല. കുറച്ച് പീസല്ലേ ഉള്ളൂ, ചെറിയ പീസായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ സ്റ്റോക്കിൽ അത്യാവശ്യം വെള്ളമുണ്ട് ഇപ്പോൾ. അപ്പം നമ്മൾ റൈസ് വേവിച്ചെടുത്തപ്പോൾ കുറച്ച് വേവ് കുറച്ചിട്ടാണ് എടുത്തത്. അതിന് ഈ വെള്ളത്തിൽ ഇങ്ങനെ ചേരുമ്പോൾ ആവിയിൽ കിടന്നിട്ട് കംപ്ലീറ്റ് വെന്തോളും. ഈ സ്റ്റോക്കിലേക്ക് നമുക്ക് നമ്മുടെ മസാല ചേർത്ത് കൊടുക്കണം. മസാല ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. മസാലയിൽ നമ്മൾ ഉപ്പിട്ടുണ്ടായിരുന്നില്ല. മിക്സ് ചെയ്യുമ്പോൾ മാത്രമേ ഉപ്പിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം മസാലയിൽ ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ മിക്സ് ചെയ്യുന്ന സമയത്ത് ചിലപ്പം കൂടി പോവും. ഞാൻ 2 ടേബിൾ സ്പൂൺ തൈരും കൂടി ഒഴിക്കുന്നുണ്ട്. യോഗേർട്ടാണ്, പുളിയില്ലാത്ത തൈരാണ് ഒഴിക്കുന്നത്. പുളിയുള്ള തൈരാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ മതി. പുളിയുള്ള തൈര് ഒഴിവാക്കുകയാണ് നല്ലത്. പുളിയില്ലാത്ത തൈര് മാക്സിമം യൂസ് ചെയ്യാൻ നോക്കുക.
ഇനി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് മിക്സ് ചെയ്യണം. ഇതാണ് നമ്മുടെ ബിരിയാണിന്റെ ഗ്രേവി. ഇതിന്റെ വെള്ളം നന്നായിട്ട് വറ്റിക്കണ്ട. ഈ വെള്ളത്തിലേക്കാണ് നമ്മൾ റൈസ് ഇടാൻ വേണ്ടി പോണത്. ഈ മസാല ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കാം. അതായത് ആ സ്റ്റോക്കിലേക്ക് ഈ മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ് അടച്ചു വെക്കുന്നത്. 1 മിനിറ്റ് അടച്ചു വെച്ചാൽ മതി. ഇപ്പൊ മസാല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള മണമുണ്ട്. ഇനി ഇപ്പൊ ഈ സമയത്ത് മസാലേന്റെ ഉപ്പൊക്കെ കറക്റ്റ് അല്ലേ നോക്കണം. കാരണം ഇനി ഉപ്പ് നമ്മൾ റൈസ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഉപ്പൊന്നും ചേർക്കാൻ പറ്റില്ല. അതുകൊണ്ട് കറക്റ്റ് അല്ലേ, എല്ലാതും കറക്റ്റ് അല്ലേ നോക്കുക. ബിരിയാണി മസാല കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പൊ നമ്മുടെ ബിരിയാണിന്റെ ഗ്രേവി റെഡിയായി. ഇനി റൈസ് ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഇനി റൈസ് ചേർത്ത് കൊടുത്തിട്ട് മുകളിൽ 2 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 3 ടേബിൾ സ്പൂൺ ഒക്കെ നെയ്യ് ചേർത്ത് കൊടുക്കാം. പശുനെയ്യാണ് ഞങ്ങൾ ബിരിയാണിക്കൊക്കെ ചേർത്തിട്ടുള്ളത് കേട്ടോ. നന്നായിട്ട് സെറ്റ് ചെയ്തതിന് ശേഷം 2 ടേബിൾ സ്പൂൺ പശുനെയ്യ് ചേർത്ത് കൊടുക്കുക. പിന്നെ മല്ലിയിലയും പുതിനയിലയും ഉണ്ടെങ്കിൽ അരിഞ്ഞിട്ട് അതോടി ചേർത്ത് കൊടുക്കുക. അത് രണ്ടും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം വേവാൻ വേണ്ടി 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ചിട്ട് റൈസ് ഒന്ന് വേവാൻ വേണ്ടിയിട്ട് നമുക്ക് വെക്കാം. ഇത്രയേ ഉള്ളൂ ബിരിയാണിന്റെ പണി. എല്ലാവരും ട്രൈ ചെയ്യണേ. താങ്ക് യു.